Friends, welcome back to my channel. അപ്പോൾ പി ജിയുടെ നമ്പർ ഓഫ് സീറ്റ്സ് ഓരോ കാറ്റഗറിക്കും അവൈലബിൾ ആയത് എന്താണെന്ന് കാണിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ മെയിനായിട്ട് ഡൗട്ട് വന്നത് എം സി എയുടെ ആണ്. അതായത് എം സി എ കോസ്റ്റ് ഷെയറിങ്, എം സി എ റെഗുലർ തമ്മിലുള്ള എന്ത് വ്യത്യാസം എന്ന് ചോദിച്ചിട്ട് കുറച്ച് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഫീസ് സ്ട്രക്ചറിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഇടാമെന്ന്. കാരണം അത് മനസ്സിലാക്കിയാൽ ഈ എം സി എയുടെയും അതേപോലെ മറ്റു പല കോഴ്സുകളുടെയും ഫീസ് സ്ട്രക്ചർ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ സൈറ്റിൽ തന്നെ ഏപ്രിൽ 7 ഫീസ് സ്ട്രക്ചർ ഓഫ് അക്കാഡമിക് ഇയർ 2022-23 എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇതാണ്. അപ്പോൾ ഇത് എല്ലാ കോഴ്സസിൻ്റെയും യൂണിവേഴ്സിറ്റി കണ്ടക്ട് ചെയ്യുന്ന എല്ലാ കോഴ്സസിൻ്റെയും ഫീസ് സ്ട്രക്ചർ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എം സി എയുടെ ചോദിച്ചത് കൊണ്ട് ആദ്യം ജസ്റ്റ് നമുക്ക് എം സി എയുടെ നോക്കാം. അപ്പോൾ എം സി എ വരുന്നത് ഇവിടെയാണ്. എം സി എ റെഗുലർ അതിൽ പറഞ്ഞിട്ടത് ഇത് ഓരോ ഫീയുടെ ഡിവിഷൻ വായിച്ചിട്ട് ഫൈനൽ ഫീ ഒരു സെമസ്റ്ററിന് വരുന്നത് ജനറൽ കാറ്റഗറിക്കൊക്കെ ജനറൽ മാത്രമല്ല ഒ ബി സി അങ്ങനത്തെ SC ST പോലെ ഉള്ള ഒഴികെ ബാക്കിയുള്ളവർക്കെല്ലാം വരുന്നത് ഒരു സെമസ്റ്ററിന് 14,720 ഫീ വരുന്നത് റെഗുലർ ആണെങ്കിൽ. SC STക്ക് ആണെങ്കിൽ 1,350 വരും. അതേസമയം നെക്സ്റ്റ് എം സി എ കോസ്റ്റ് ഷെയറിങ്ങിലേക്ക് വരുമ്പോൾ റേറ്റ് 35, അതായത് അറൗണ്ട് 36,000. അപ്പോൾ ഓൾമോസ്റ്റ് ഡബിളിനേക്കാളും കൂടുതലാണെന്ന് പറയാം. അപ്പോൾ അതാണ് മെയിനായിട്ട് എം സി എ റെഗുലറും എം സി എ കോസ്റ്റ് ഷെയറിങ്ങും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് പിന്നെ എം സി എയുടെ ഒരു കാര്യം പറയാനുള്ളത് 2 ക്യാമ്പസിലുണ്ട്. അത് പല കോഴ്സസ് ഉണ്ട്, അതായത് ബിടെക് മുതലായ കോഴ്സസ് 2 ക്യാമ്പസിലുണ്ട്. അതേപോലെ എം സി എ ഉണ്ട് 2 ക്യാമ്പസിലും നമുക്ക്. പക്ഷേ ഫീ ഒക്കെ ഏത് ക്യാമ്പസിലായാലും സെയിം ആയിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ 5-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോ അതിന് മുമ്പായിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റിൽ അല്ലെങ്കിൽ എം സി എയുടെ കാരാണെങ്കിൽ ഓപ്ഷൻ കൊടുക്കാനുണ്ട്. അപ്പോൾ അവർ ഈ ഒരു ഫാക്ടർ കൺസിഡർ ചെയ്തിട്ട് ഓപ്ഷൻസ് കൊടുക്കാം. അപ്പോൾ എം സി എയുടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദ്യം പി ജി പറയാം. കാരണം ഇപ്പോൾ അലോട്ട്മെൻ്റൊക്കെ നടക്കുന്നുണ്ട് പി ജി ആയതുകൊണ്ട്. മറ്റ് പി ജി കോഴ്സസുകൾ വരികയാണെങ്കിൽ MSc, MVOC, LLM ഉണ്ട്, അതേപോലെ 2 ഇയർ LLM. അതിൻ്റെ ഫീ ആണ് ഇത്ര വരുന്നത്. 62,495 വരുന്നുണ്ട് ഒരു സെമ്മിന്. IPR PhDക്ക് ആണെങ്കിൽ 36,440. അതേപോലെ MVOCനാണെങ്കിൽ ഒരു സെമ്മിന് മൊബൈൽ ഫോൺ ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റിന് ഒരു സെമ്മിന് 27,585 വരുന്നത്. പിന്നെ MVOC ഇൻ ടെക്നോളജി ആൻഡ് മാനേജ്മെൻറ്റ് കൺസൾട്ടിംഗ് ആണെങ്കിൽ ഒരു സെമ്മിന് 27,585 ചെയ്യുന്നതന്നെ. എം സി എയുടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ MSc കമ്പ്യൂട്ടർ സയൻസ് വിത്ത് സ്പെഷ്യലൈസേഷൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആ കോഴ്സിന് ഒരു സെമ്മിന് 35,910 വരുന്നുണ്ട്. MSc കമ്പ്യൂട്ടർ സയൻസ് വിത്ത് സ്പെഷ്യലൈസേഷൻ ഇൻ ഡാറ്റ സയൻസ് ആണെങ്കിൽ ഒരു സെമ്മിന് 35,910 വരുന്നുണ്ട്. പിന്നെ വരുന്നത് MBE ആണ്. MBEക്ക് ഒരു സെമ്മിന് 35,710 വരുന്നുണ്ട്. ഇതെല്ലാം നെക്സ്റ്റ് 1,350 SC STക്ക് ഏത് കോഴ്സാണെങ്കിലും അവർക്ക് ഒരു സെമ്മിന് അത്ര വരുന്നുള്ളൂ. പിന്നെ പാർട്ട് ടൈം MBA ആണെങ്കിൽ 33,580 വരുന്നുണ്ട്. MBA ഫുൾ ടൈമിനാണെങ്കിലും 35,710 വരുന്നുണ്ട്. പിന്നെ MBAയുടെ അഡ്മിഷൻ പ്രോസസ്സ് തന്നെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഞാൻ ലാസ്റ്റ് ടൈമൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 2020 തോന്നുന്നു. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇത് കമൻറ്റ് ചെയ്താൽ മതി. ഞാനൊരു MBAയുടെ അഡ്മിഷൻ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട വീഡിയോ തന്നെ ഇടാം. അത് നമ്മൾ ഈ കാറ്റ് പോലെ എക്സാം എഴുതിയിട്ടല്ല, മറ്റേ ക്യാമാറ്റ് പോലുള്ള ഇതിൻ്റെ സ്കോർ വെച്ചിട്ടാണ്. നമ്മൾ കാറ്റിന് ജസ്റ്റ് അപ്ലൈ ചെയ്യണമെന്ന് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ MBA കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ MSc മാത്സിന് 6,680 വരുന്നുണ്ട്. പിന്നെ MSc ഫിസിക്സിനും ആ ഒരു റേഞ്ചാണ്. MSc സ്റ്റാറ്റിക്ക് സെയിം റേഞ്ചാണ്, 6,680 ഒരു സെമ്മിൽ വരുന്നത്. കെമിസ്ട്രി, ഇലക്ട്രോണിക്സ് ഒക്കെ സെയിം റേറ്റാണ്. MSc ഹൈഡ്രോ കെമിസ്ട്രി വരുമ്പോൾ 9,355 വരുന്നുണ്ട് ഒരു സെമ്മിലെ ഫീ. ഓഷ്യനോഗ്രഫിക്ക് ആണെങ്കിൽ 6,880 തന്നെയാണ്. മെറ്റീരിയോളജിക്ക് ആണെങ്കിൽ 6,680 തന്നെയാണ്. മറൈൻ ജിയോളജിക്കും
6650. സെയിം. മറൈൻ ജിയോ ഫിസിക്സ്, MSc ഇൻ എൻവയോൺമെൻറ്റ് സയൻസ് ആൻഡ് ടെക്നോളജി, ഇതിനെല്ലാം സെയിം ഫീ ആണ്. ബയോടെക്നോളജിക്കും മൈക്രോബയോളജിക്കും സെയിം ഫീ ആണ് വരുന്നത്. അതേപോലെ മറൈൻ ബയോളജി, IF അതിനും സെയിം ഫീ ആണ്. പിന്നെ MFSc കോഴ്സിന് 17,485 ഫീ വരുന്നുണ്ട്. MA ഹിന്ദിക്ക് 6820 MA അപ്ലൈഡ് എക്കണോമിക്സിന് 6680 MSc എക്കണോമെട്രിക്സ് ആൻഡ് ഫിനാൻഷ്യൽ ടെക്നോളജി കോഴ്സിന് 6680 ഫീ വരുന്നത്. MSc ഫോറൻസിക് സയൻസിന് കൂടുതലാണ് ഫീ, 21,250 വരുന്നുണ്ട്. MBEക്ക് 20,695 ഫീ വരുന്നുണ്ട്. പിന്നെ MTech ആണ്. MTech കോഴ്സുകളുടെ ഫീ ആണ്. അത് 20,000 21,000 റേഞ്ചൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം അങ്ങനെ വായിച്ചു പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ആവശ്യമുള്ള കോഴ്സ് ഏതാണെന്ന് നോക്കിയിട്ട് കാണാൻ പറ്റും. MTechസിൻ്റെ ഫീ ആണ് താഴെ കൊടുത്തത്. ഓരോന്ന് 35,000 റേഞ്ച് വരുന്നുണ്ട് പലതിനും. പിന്നെ ഇതൊക്കെയാണ് ഫീ സ്ട്രക്ചറിനെ പറ്റി. ഇതിപ്പോൾ ജനറൽ കാറ്റഗറി, അതായത് NRIയുടെ ഫീ ആകുമ്പോൾ സെപ്പറേറ്റ് ലാസ്റ്റ് വേറെ വരുന്നുണ്ട്. ഈ ലാസ്റ്റ് കോളത്തിൽ കാണുന്നതാണ് NRI ഫീ വരിക. നമുക്ക് കാണാൻ എന്തായാലും കൂടുതലായിരിക്കും, 1,00,000 അങ്ങനെയൊക്കെയാണ്, 62,000 ആ റേഞ്ചിലാണ് NRIസിൻ്റെ ഫീ വരിക. പിന്നെ വേറെ വരുന്നത് പിന്നെ BTech ആണ്. അപ്പോൾ BTech ആദ്യം ഓൾ സെൽഫ് ഫിനാൻസിങ് BTech പ്രോഗ്രാംസ് ഇൻക്ലൂഡിങ് ലാറ്ററൽ എൻട്രി ഓഫ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് തൃക്കാക്കര, കുട്ടനാട്. തൃക്കാക്കര ക്യാമ്പസിലും കുട്ടനാട് ക്യാമ്പസിലുമുള്ള എല്ലാ സെൽഫ് ഫിനാൻസിങ് BTech കോഴ്സുകൾ. സെൽഫ് ഫിനാൻസിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ, അതെല്ലാം ഈ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളുടെ അണ്ടറിലാണ് വരിക. അപ്പോൾ അതിനൊക്കെ ഇത്തിരി ഫീ കൂടുതലായിരിക്കും. അപ്പോൾ 27,965 ആണ് ഒരു സെമ്മിന് വരുന്നത്. അത് നിങ്ങൾക്ക് അറിയായിരിക്കും. സ്റ്റേറ്റ് മെറിറ്റ്, ഓൾ ഇന്ത്യ മെറിറ്റ് അങ്ങനെ രണ്ടുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ മെറിറ്റിൽ ഏകദേശം അതിൻ്റെ ഒരു ഡബിളോളം വരുന്നുണ്ട്. 50,000 അടുത്ത് സെമ്മ് ഫീ വരുന്നുണ്ട്. NRIസിനാണെങ്കിൽ വീണ്ടും കൂടിയിട്ട് 65,000 അടുത്ത് ഫീ വരുന്നുണ്ട്. SC/STക്ക് ഇവിടെ സെയിം ഫീ തന്നെ. പിന്നെ വേറൊരു കോഴ്സ് ഉള്ളതാണ് മറൈൻ എഞ്ചിനീയറിംഗ് BTech, കുഞ്ഞാലിമരക്കാർ സ്കൂൾ ഓഫ് മറൈൻ എഞ്ചിനീയറിംഗിൽ. അതിന് ആണ് ഏറ്റവും കൂടുതൽ ഫീ ഉള്ളത്. അതിന് ജനറൽ കാറ്റഗറി, SC/ST ചോദിച്ചിട്ടുള്ളവർക്കെല്ലാം 1,57,000 അടുത്ത് വരുന്നുണ്ട് ഒരു സെമസ്റ്ററിലെ ഫീ. പിന്നെ ഓൾ ഇന്ത്യ മെറിറ്റിലുള്ളവർക്കാണെങ്കിൽ 2,00,000 മുകളിൽ വരുന്നുണ്ട്. NRIസിനാണെങ്കിൽ നല്ല റേറ്റാണ്, ഈ കൊടുത്തിരിക്കുന്ന റേറ്റ് വരുന്നുണ്ട്. പിന്നെ നേവൽ ആർക്കിടെക്ചർ ആൻഡ് ഷിപ്പ് ബിൽഡിംഗ് എല്ലാം പിന്നെ അതിൻ്റെ ഫീ വരുന്നത് മെയിൻ ക്യാമ്പസിൽ വരുന്നതാണ്. അത് മെയിൻ ക്യാമ്പസിൻ്റെ അണ്ടറിൽ വരുന്നതുകൊണ്ട് ഫീ 16,000 അടുത്താണ്. അതൊരു ഭയങ്കര ഡിമാൻഡുള്ളൊരു കോഴ്സാണ്. ഏറ്റവും കൂടുതൽ ടോപ്പ് റാങ്കേഴ്സൊക്കെ ചൂസ് ചെയ്യുന്ന കോഴ്സാണ്. ഫീയും അത്ര വരുന്നില്ല മറ്റേ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളെ അപേക്ഷിച്ച്. പോളിമർ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഫീ 15,000 സംതിങ് ആണ്. ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിങ്ങും 20,430 BVOC ഇൻ ബിസിനസ് പ്രോസസ് ആൻഡ് ഡാറ്റ അനലിറ്റിക്സ് എന്ന് പറയുമ്പോൾ 27,000 സംതിങ് വരും. പിന്നെ MSc 5 ഇയർ പ്രോഗ്രാംസിനാണെങ്കിൽ MSc 5 ഇയർ മെയിനായിട്ട് രണ്ടാണുള്ളത് ഇൻറ്റിഗ്രേറ്റഡ് പ്രോഗ്രാംസ്. ഒന്ന് ഫോട്ടോണിക്സിൽ, അതിന് 25,000 അടുത്ത ഒരു സെമ്മിൽ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ NRI സീറ്റിനാണെങ്കിൽ 65,000 അടുത്തോളം വരുന്നുണ്ട്. പിന്നെ MSc 5 ഇയർ ഇൻറ്റിഗ്രേറ്റഡ് ഇൻ കമ്പ്യൂട്ടർ സയൻസിൽ 25,000 അടുത്ത് തന്നെയാണ് ഫീ. അതേസമയം ഇൻറ്റിഗ്രേറ്റഡ് MSc സയൻസ് ഫിസിക്സിലും കെമിസ്ട്രി, മാത്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് അതിൻ്റെ ഫീ വരുന്നത്, അത് ഒരു നല്ല ഡിമാൻഡുള്ള കോഴ്സ് തന്നെയാണ് Cusatൽ. അതിനൊരു 10,000 താഴെയാണ് ഒരു സെമ്മിൽ വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ മുമ്പ്. പിന്നെ 5 ഇയർ BBA LLB, 5 ഇയർ BCom LLB അതിൻ്റെയൊക്കെ കോസ്റ്റ് ഷെയറിംഗ് ആണത്. അത് 10,000 അടുത്ത് വരുന്നുണ്ട്. 3 ഇയർ LLBക്ക് 37,370 2 ഇയർ LLM പ്രോഗ്രാമിന് വരുന്നത് 17,000 അടുത്താണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓൾറെഡി ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫീ സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ അലോട്ട്മെൻറ്റ് അറിയാമല്ലോ, കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു 2 days ഒക്കെ മാക്സിമം ഫീ പേ ചെയ്യാനൊക്കെ തരുള്ളൂ. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് നേരത്തെ ഒരു ഐഡിയ ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് അതിൽ നിന്ന് ഞാൻ ഫീ ഒക്കെ പറഞ്ഞത്. അപ്പോൾ അലോട്ട്മെൻറ്റ് പ്രതീക്ഷിക്കുന്നവർ ഈ പറഞ്ഞ പോലുള്ള ഫീ ഒക്കെ അടക്കാൻ റെഡിയായി നിൽക്കുക. പിന്നെ നമുക്കതിൽ അടക്കാതിരിക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഒന്നും തരുമൊന്നുമില്ല. പിന്നെ നമ്മൾ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ സ്കോളർഷിപ്പൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫീ ഒക്കെ തിരിച്ചിട്ട് അങ്ങനെ ചെയ്യും. പക്ഷേ അഡ്മിഷൻ ടൈമിൽ
നമ്മളെന്തായാലും ഇതെല്ലാം അടക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം നിങ്ങളെ പലരും മുമ്പ് വർഷങ്ങളിലൊക്കെ ഇങ്ങനെ ഫീ ആ സമയത്ത് അടക്കാനില്ലാത്തതുകൊണ്ട് അഡ്മിഷൻ പിന്നെ നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ അവർക്ക് പൈസ അറേഞ്ച് ചെയ്ത് വരുമ്പോൾ കിട്ടാത്ത അങ്ങനെ പല സാഹചര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ നേരിട്ട് പറയുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഇതിനെ പറ്റിയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മടിക്കില്ല കേട്ടോ. അപ്പോൾ അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. അതേപോലെ നോട്ടിഫിക്കേഷൻസ് എല്ലാം കിട്ടാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.